Hi guys. Hi guys, welcome back to my channel. അവൾക്ക് പറയണമെന്ന് പറഞ്ഞതാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഇന്ന് ഒരു വണ്ടി പരിചയപ്പെടുത്താൻ വന്നേക്കുന്നത്. ആ വണ്ടി ഒന്ന് കാണിച്ച തിരിച്ചടാ. ഇതാണ് ആ വണ്ടി. ഇത് ഇവൻ ഓടിക്കുന്ന വണ്ടിയാണ് ഇപ്പൊ നിലവിൽ. ഇത് നമ്മുടെ അടുത്ത് വേറൊരു പീസും കൂടി ഇരിപ്പുണ്ട്. ഇത് 1/20 സ്കെയില് വണ്ടിയാണ്, റിമോട്ട് കാറാണ്. അതോണം തന്നെ വണ്ടിയാണ്. ഇത് 5+ ഇയർ ആണ് ഉദ്ദേശിക്കുന്നവര്. അതോണം തന്നെ 2 വീൽ ഡ്രൈവ് വണ്ടിയാണ്, 4x4 അല്ല. പക്ഷെ നല്ല രസത്തിന് ഓടിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്ന ഒരു വണ്ടി കൂടിയാണ് കേട്ടോ. ഇതിനകത്ത് കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഡിജിറ്റൽ കൺട്രോൾ സർക്യൂട്ട് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഷോക്ക് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അതോണം തന്നെ ഇതിൽ ബാറ്ററി പാക്ക് ഏകദേശം നിൽക്കുന്നത് 20 മിനിറ്റ്സ് ഒക്കെ ഓടുന്നുണ്ട് കേട്ടോ. നല്ലോണം ഓടുന്നു. 20 മിനിറ്റ് കൂടുതൽ ഇവൻ ഓടിക്കുന്നുണ്ട് ഇത് നിലവിൽ. നമ്മൾ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ പ്രൈസ് പറയുന്നുണ്ട്. ആവശ്യക്കാർ നമ്മുടെ വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഈ വണ്ടി നമ്മുടെ അടുത്ത് കയ്യിലുണ്ട്, വിൽക്കാനുള്ള വണ്ടി ഉണ്ട്. ഇതിൻ്റെ റിമോട്ട് സ്കെയില് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഫുൾ ഡീറ്റെയിൽ റിവ്യൂ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽ കാര്യം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവൻ ഓപ്പൺ ആക്കാമെന്നാണ് പറയണത്. ലുക്ക് ഓപ്പൺ ആക്കടാ, തുറക്കും മൊബൈലിക്ക്. റിമോട്ട് അത് ഉറക്ക്. കാർ എടുക്കുക. ഇതാണ് കാറ്. ഓക്കെ, ആ പറഞ്ഞോ, നീ പറഞ്ഞേ നോക്കട്ടെ. ആ ഈ കാറിന്റെ പ്രത്യേകതകൾ പറ. ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ. ഇങ്ങനെ വണ്ടിക്ക് ഇവിടെ ഷോക്ക് ഓപ്ഷറൊക്കെ ഉണ്ട്. ഈ വണ്ടിക്ക് നല്ല ഷോക്ക് ഓപ്ഷറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല ക്യൂട്ട് വണ്ടിയാണ്, നല്ല ഭംഗിയുണ്ട്. കുറച്ചും കൂടി ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവൻ ഓടിച്ച എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ പറയണത്. ഇപ്പം ഇത് വണ്ടി കുറേ ദിവസമായി ഇപ്പം നമ്മളിത് മേടിച്ചിട്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ കാണുന്നവർക്ക് അറിയാൻ പറ്റും. ഇൻസ്റ്റാഗ്രാമിൽ ഇതിൻ്റെ ഡെയിലി അപ്ഡേറ്റ്സ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ പോയി ഒന്ന് കാണാം. ഇത് നല്ലൊരു ക്വാളിറ്റി വണ്ടിയായിട്ട് എനിക്ക് തോന്നി. ആദ്യം എനിക്ക് തോന്നിയില്ലായിരുന്നു ഇത് ക്വാളിറ്റി ഉള്ളതാണെന്ന്. പക്ഷെ വലിയ കുഴപ്പമില്ല. പിള്ളേർക്ക് പറ്റുന്ന വണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് പറ്റുന്ന വണ്ടിയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി, നമുക്കത് അയച്ചു തരാൻ പറ്റും. ഓക്കെ, നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല. അത്യാവശ്യം ആ വിലക്കുള്ള നല്ല വെർത്തിനുള്ള വണ്ടിയുണ്ട്. ഇതിന് ഏകദേശം വില വരുന്ന 1600 രൂപ ആ റേഞ്ചൊക്കെയാണ്. ഓക്കെ, നമ്മൾ ഓൾ കേരള ഡെലിവറി ചെയ്യും. ഓക്കെ, വണ്ടി ഓണാക്കട്ടെ. വണ്ടി തീരണൊക്കെ ഉണ്ട്. നമുക്കിത് വണ്ടി ഓടിക്കാൻ പോകും. അല്ലല്ല, പോടി നേരക്ക് ഓടിക്കലൊക്കെ ഓട്ടെ, നേരക്ക് ഓട്ടാ. അത് തന്നെ പോട്ടെ. അപ്പൊ വളർത്തല്ലേന്നേ. പോട്ടെ. ഇങ്ങുണ്ടാ. Yeah, let's go. I ain't the first with the curse, with the thirst that I wanna be better, not worse, man it hurts. I'm on this earth with my words and I put them all together, insert, cause I wanna have worth. Working hella hard till they put me in the dirt. Gonna go far, man, listen to my words. Gonna be a star, man, life's like a blur. When you're working this hard, yeah, you get what you deserve. Yeah, I ain't taking a backseat, I'm passing anybody else who is rapping. I'm nasty, ain't nobody able to catch me. They gasping, they cannot compare, they can't match me. I'm at half speed, I got your girl and she laughing and dancing, hanging on my butt, she asking to crash with me, smash with me, she savage, she wants cash money and she knows that I live lavishly. I wanna live, I'm cold inside, give all I have
just to feel alive. A fight to live, a fight to strive. One day I'll have what I want. I want the whole world in the palm of my hand. I got a plan, I'm the man. Now I'm teaching the game, a veteran, better than anybody else who tests me. I'm ready, looking in my hand and it's steady. I'm trending, ascending and blending, lyrical bending. Now I'm spreading and getting my name out now. Yeah, they hearing me laugh. All the crowds repping the sound. I'm hitting the ground, running, up and coming. Ain't nothing, yeah, rookie of the ചാടിയാ അപ്പൂസാ ആ തിരിച്ചു വണ്ടി തിരിച്ചു കഴുകാനാ ഇത് വാട്ടർ പ്രൂഫ് ആക്കിയിട്ടുള്ള ബുജു വാട്ടർ പ്രൂഫ് ആക്കിയിട്ട് കഴുകുക ഓക്കെ ഇങ്ങനെ എന്ത് കഴുകണ്ടേ എന്താ പറയൂ കഴുകണ്ടേ ആ വാ പോ കഴുകണ്ട തുടച്ചാ മതി വണ്ടി ഓക്കെ ഓടിക്ക് ആ പോട്ടെ ഓ മറിഞ്ഞ് വണ്ടി മറിഞ്ഞേ മതി നിർത്തി എന്റെ പൊന്നും ബ്രേക്ക് കൂടി ഇന്നത്തെ വീഡിയോ ടോപ്പ് ചെയ്യാണ് ലൈക്ക്